വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജീര റൈസാണ്. ഇത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഇത് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഇനി അതിലോട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, 3 ഗ്രാമ്പു, പിന്നെ ഒരു ബേ ലീഫ്, വഴനയില. ഇതിൻ്റെ മൂത്തൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരണം. ഞാനിവിടെ 1 ഗ്ലാസ് ബാസ്മതി റൈസ് ആട്ടോ എടുത്തേക്കണേ. അതിന് 1 ടീസ്പൂൺ ജീരകം മതിയാവും. ജീരകം നമുക്ക് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ 1 ഗ്ലാസ് ബാസ്മതി റൈസ് ഒരു 30 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് അത് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബാസ്മതി റൈസ് 30 മിനിറ്റ് സോക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ. ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്, മതിയാവും. ഞാൻ ഈ ഗ്ലാസ്സിലാട്ടോ എടുത്തേക്കണേ 1 ഗ്ലാസ്. ഇനി ഈ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം. 1 ഗ്ലാസ്, 2 ഗ്ലാസ്. ഇനി നമുക്ക് തീ കൂട്ടി കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണം. കുറച്ചൊരു പൊടിക്ക് മുന്നിട്ട് നിൽക്കണം, എന്നാൽ തന്നെ വെന്ത് വരുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഞാൻ ഹൈ ഫ്ലെയിമിലാട്ടോ വെച്ചേക്കണേ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ സിമ്മിലിടുക. തീ സിമ്മിലിട്ടു. ഇനി നമുക്കിത് അടച്ച് വയ്ക്കണം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പതുക്കെ ഇളക്കണേ, അല്ലെങ്കിൽ ഇത് അരി പൊട്ടിപ്പോകും. ഇനി ബാക്കി ഇരുന്നും കൂടെ വേവട്ടെ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വെള്ളം വച്ചാൽ മതി കേട്ടോ. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അത് 30 മിനിറ്റ് സോക്ക് ചെയ്യണം, അത് മറക്കരുത്. പിന്നെ തീ സിമ്മിലിട്ട് തന്നെ വേവിക്കണം, അത്രേ ഉള്ളൂ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഈസി അല്ലേ?
ഒരു പണിയില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി നമുക്കിത് കുറച്ച് ഒരു 5 മിനിറ്റ് കൂടി തീ ഓഫ് ചെയ്തു കേട്ടോ ഞാൻ. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. മൊത്തം മൂടണ്ട, ചെറുതായിട്ടൊന്ന് സൈഡിലൊന്ന് തുറന്ന് ഇങ്ങനെ മൂടി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊന്നും അയക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും താങ്ക് യു സോ മച്ച്. ബൈ.